ഹലോ ഫ്രണ്ട്സ്, സെലീസ് കുക്ക് ബുക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചിക്കൻ സമൂസയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. സമൂസ ഷീറ്റിന് പകരം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഷീറ്റ് കൊണ്ട് എങ്ങനെയാണ് സമൂസ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സമൂസൻ്റെ ഷീറ്റ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ 2 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതായത് 250 ml 2 കപ്പിൽ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഡാൽഡ മെൽറ്റ് ചെയ്ത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡാൽഡ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഒരു ക്രിസ്പി ആയിരിക്കും ഈ സമൂസ ഷീറ്റ്. അതിനുവേണ്ടിയും ഡാൽഡ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് അല്പം വെള്ളവും ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്ത് നമ്മൾ ചപ്പാത്തി കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കണം. വെള്ളം കൂടി പോകരുത്, സാവധാനം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സാക്കിയെടുക്കാം. ഇനി എന്ത് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. നല്ല പോലെ 2 മിനിറ്റ് നല്ല പോലെ സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം. അപ്പം അത് മാവെല്ലാം റെഡി ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെക്കാം. ഈ സമയം നമുക്ക് ഇതിലേക്കുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഈ സമൂസിൻ്റെ ഫില്ലിങ്ങിനായിട്ട് ഞാൻ ചിക്കൻ്റെ കീമയാണ്, അത് ഉപ്പും കുരുമുളകും ചേർത്ത് നല്ല പോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പൊട്ടാറ്റോ അതേപോലെ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പച്ചമുളക് 2 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് കൂട്ടിയ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്താൽ മതി. പിന്നെ 1/2 കപ്പ് സ്പ്രിംഗ് ഓനിയനും എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, മല്ലിയില ആവശ്യത്തിന്. മല്ലിയില എത്ര ഉണ്ടായാലും അത്രയും ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മസാലപ്പൊടിയായിട്ട് 1/2 ടീസ്പൂൺ റെഡ് ചില്ലി, കുരുമുളക് പൗഡർ, മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ഇത്രയുമാണ് ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം മൂത്തതിന് ശേഷം സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉള്ളിയിലേക്ക് അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഒന്ന് ഏകദേശം ഒന്ന് പകുതി വഴന്നതിന് ശേഷം ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഏകദേശം ഒന്ന് നല്ല പോലെ ഒന്ന് വഴന്നതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. ഇനി മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒക്കെ വഴന്ന് വെന്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ്റെ കീമയും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇതില് അപ്പോൾ ഏകദേശം ഒക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ക്യാപ്സിക്കം ഇവിടെ ഉണ്ടായത് കൊണ്ട് ചെറിയ പീസ് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്പ്രിംഗ് ഓനിയനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം ഇനി കൂടുതൽ വേവേണ്ട ആവശ്യമില്ല. ഈ ചൂട് കിടന്ന് തന്നെ അത് വാടിക്കിട്ടും. ഇത്രയും മതിയാവും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് സമൂസൻ്റെ ഷീറ്റ് തയ്യാറാക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഡോയിൽ നിന്നും ഒരു ബോൾസ് എടുക്കാം. ഇനി ഇത് നമുക്ക് കനം കുറച്ച് പരത്തിയെടുക്കാം. ഇതേപോലെ ഇത്ര കനം കുറച്ച്, എത്ര കനം കുറച്ച് പരത്തും അത്രയും നല്ലത് കേട്ടോ. ഈ തിക്നെസ്സിലായിരിക്കണം. ഇനി ഇത് 4 ഭാഗമാക്കി കട്ട് ചെയ്തെടുക്കാം. ഈക്വലായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം.
ഇതിൽ നിന്നും ഓരോ ഷീറ്റ് എടുത്ത് നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. അതിനുശേഷം മുകളിൽ രണ്ട് ഭാഗം ഇതേപോലെ മടക്കി വെക്കണം. അതിനുശേഷം താഴെയുള്ള അവ മുകളിലോട്ടും വെച്ച് കൊടുക്കാം. നമുക്ക് സമൂസ തയ്യാറായില്ലേ? വളരെ ഈസിയിൽ ഉണ്ടാക്കാൻ ഒന്നുകൂടി കാണിക്കാം. നമ്മൾ ഷീറ്റ് എടുത്തതിന് ശേഷം ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. മുകളിൽ രണ്ട് ഭാഗം ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം അടിഭാഗം മുകളിലോട്ടും വെച്ച് കൊടുക്കാം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ഒട്ടിപ്പോകും. സമൂസ ഷീറ്റില്ലാത്ത കാലങ്ങളിലൊക്കെ ഞങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. വളരെ ഈസി. അതുണ്ടാക്കാൻ അത്ര പ്രയാസമൊന്നുമില്ല, വളരെ ഈസിയാണ്. നല്ല ടേസ്റ്റി കേട്ടോ, നല്ല ക്രിസ്പി ആയിരിക്കും അത്. ഇതുപോലെ എല്ലാതും ഉണ്ടാക്കിയെടുക്കാം. ഞാനറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഇതേപോലെ കാണിക്കുന്നത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. സമൂസ എല്ലാം തയ്യാറായി. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ ഒരു കാസ്റ്റയറിൻ്റെ ചീനച്ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. നല്ല ചൂടായതിനു ശേഷം ഇതിലേക്ക് നമ്മൾ ഓരോ സമൂസ ഇട്ട് കൊടുക്കാം. സമൂസ ഇട്ടതിന് ശേഷം അത് മീഡിയം ഫ്ലെയിമിലായിരിക്കണം, ആ ഫ്ലെയിമിലാവരുത്. അതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും, വേവില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. ഒരു ഭാഗം വന്നതിന് ശേഷം അത് തിരിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ കളറായതിനു ശേഷം നമുക്ക് ഇതിൽ നിന്നും കോരി മാറ്റാം. അത് ബ്രൗൺ കളറായിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ നിന്നും കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതിയാവും. അങ്ങനെ നമ്മൾ ടേസ്റ്റിയായ ക്രിസ്പി ചിക്കൻ സമൂസ എല്ലാം റെഡിയായി. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലിലേക്ക് പ്രസ് ചെയ്യണം കേട്ടോ. നല്ല ക്രിസ്പിയാണ് കേട്ടോ, അതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണെന്ന്. ഇനി ഇതുപോലെ ഈസി റെസിപ്പി ഞാൻ വീണ്ടും വരാം.